ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ദുവാസ് കിച്ചൺ. അപ്പോൾ ഞാൻ ഇന്നൊരു ഈവനിങ് സ്നാക്കായിട്ടാണ് വന്നേക്കുന്നത്. ഗ്രീൻ ഗ്രാം ബനാന. പേര് കേൾക്കുമ്പോൾ ഞെട്ടണ്ട, ഇതും നമ്മളെ വീട്ടിലുള്ള സാധാരണ സാധനം തന്നെയാണ്. അതായത് നമ്മുടെ ചെറുപയറും നല്ല നാടൻ നേന്ത്രപ്പഴവും കൂടെ വെച്ച് ചെയ്യുന്ന ഒരു സ്നാക്കാണ് ഇത്. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഈ ചെറുപയർ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് അതിനാവശ്യമായ സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. ആദ്യമായി ഞാൻ ഒരു ബൗൾ ചെറുപയർ നന്നായി കഴുകി അത് നന്നായിട്ട് കുതിർക്കാൻ വേണ്ടി വെച്ചതാണിത്. ഇത് ഞാനൊരു മണിക്കൂറോളം കുതിർക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. പിന്നെ നമുക്ക് ഒരു ബൗള് തേങ്ങ ചിരവിയത് ആവശ്യമുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഒരു പീസ് ശർക്കരയും കൂടെ ഇതിനെടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ നേന്ത്രപ്പഴം. അത് വലിയ പഴമാണെങ്കിൽ 2 എണ്ണം, ഇത് ചെറിയതായതുകൊണ്ട് ഞാൻ 4 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ആവശ്യമുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഉണക്കമുന്തിരിയും പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി, ഒരു 2 ഏലക്ക പൊടിച്ചതാണിത്. പിന്നെ കുറച്ച് നെയ്യും എടുക്കാം നമുക്ക്. ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായി നമുക്ക് പഴം ഇതേപോലെ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. കണ്ടോ, ഏകദേശം ഇതേ ഒരു തിക്നെസ്സിൽ ഇതുപോലെ 2ആയി കീറിയിട്ട് എല്ലാ പഴവും നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ശർക്കര ഒന്ന് നന്നായി പൊടിച്ച് ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചെറുപയർ ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് ചെറുപയറെല്ലാം കഴുകിയത് നമുക്ക് ആദ്യം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. ഒരു 4 വിസിൽ വരെ മാക്സിമം മതിയാവും. ചെറുപയർ ഒരുപാട് അങ്ങ് വെന്ത് ഉടഞ്ഞു പോകരുത്. ഏകദേശം ഇതിൽ കാണിക്കുന്ന ഇതേ കൺസിസ്റ്റൻസി വരെ ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാവും. അപ്പോൾ നമുക്ക് അത് നന്നായിട്ടൊന്ന് വേവിച്ച് ഒരു ബൗളിലേക്ക് വെള്ളമൊന്നുമില്ലാതെ നമുക്കതിനെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിൽ ഒരു സ്പൂൺ നെയ്യ് അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആ നെയ്യ് അതിൽ നന്നായിട്ടൊന്ന് മെൽറ്റ് ആയതിന് ശേഷം നമുക്ക് നേരത്തെ എടുത്തു വെച്ച കാഷ്യൂ നട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനെ നമുക്കൊന്ന് നല്ലൊരു ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അതൊന്ന് നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ ഞാനിത് കോരി മാറ്റുകയാണ്. അതേ നെയ്യിലേക്ക് തന്നെ നമുക്ക് കുറച്ച് മുന്തിരി കൂടെ ഇട്ട് കൊടുക്കാം. അതും ഒന്നിങ്ങനെ പൊങ്ങി വന്നതിന് ശേഷം നമുക്ക് അതിനെ ആ നെയ്യിൽ നിന്നും കോരി മാറ്റാം. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴം അതിലേക്ക് ആഡ് ചെയ്ത് ഈ പഴം നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഇതൊരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതിനെ നന്നായി ഇളക്കി ഒന്ന് സിമ്മിലിട്ട് വേവിച്ചെടുക്കാം. ഏകദേശം എല്ലാ ഭാഗവും ഒന്ന് ലൈറ്റ് ബ്രൗൺ പോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് അതേ പാനിലേക്ക് തന്നെ നേരത്തെ പൊടിച്ചു വെച്ച ശർക്കര ഒന്ന് ഉരുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം, അതായത് ഒരു 2 ടീസ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് നമുക്കതിനെ അലിയിച്ചെടുക്കാം. അത് നന്നായിട്ട് നമ്മുടെ ചട്ടകം വെച്ച് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. നേരെ തീയിൽ വെച്ചാൽ മതി, കാരണം അടിയിൽ പിടിക്കരുത്. അപ്പോൾ ശർക്കര നന്നായി ഉരുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നേരത്തെ ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു ബൗൾ തേങ്ങ ഞാൻ മുഴുവൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് തേങ്ങ ശർക്കരയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിടാം. നമുക്ക് മധുരം ഇനി കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ 2 ശർക്കര വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിപ്പോൾ ഒരു മീഡിയം റേഞ്ചിലുള്ള മധുരമേ ഉണ്ടാവുക. എന്നിട്ട് നമുക്ക് അതിന് ശേഷം അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ചെറുപയർ എല്ലാം നമുക്ക് അതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ആ തേങ്ങയും ശർക്കരയും ചെറുപയറും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നേരത്തെ നമ്മൾ നല്ല ബ്രൗൺ ആക്കി വഴറ്റി മാറ്റി വെച്ച പഴം നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച കാഷ്യൂസും മുന്തിരിയെല്ലാം ഇടാം നമുക്കിതിൻ്റെ മുകളിൽ. അതോടൊപ്പം തന്നെ ഈ ഏലക്ക പൊടിച്ചതും കൂടെ ആഡ് ചെയ്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് വളരെ സിമ്പിളായൊരു സ്നാക്കാണ്. ഈ ചെറുപയർ കഴിക്കാൻ മടിയുള്ള പിള്ളേർക്കൊക്കെ നമുക്ക് അവർക്കൊരു വെറൈറ്റി ആയിട്ട് ഇതുണ്ടാക്കി കൊടുക്കാം. അതാവുമ്പം അവർക്ക് നല്ല ഹെൽത്തിയാണ്. കാരണം പഴമൊക്കെ അവർക്ക് കഴിക്കാൻ മടിയുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുമ്പോൾ അവരിത് നന്നായിട്ട് എൻജോയ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ സ്നാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഇതിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തോളൂ. നമ്മുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് നെക്സ്റ്റ് ഇനി നല്ലൊരു റെസിപ്പിയായി കാണുന്നവരേക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ് അവർ വീഡിയോ.